ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ റോഡിന്റെ അവസ്ഥയാണിത്. നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്ന വഴിയാണ് ഈ റോഡ്. പരപ്പനങ്ങാടി വരെയുള്ള, കടലോണ്ടി മുതൽ പരപ്പനങ്ങാടി വരെയുള്ള റോഡിന്റെ വളരെ ദയനീയമായ അവസ്ഥ. കാരണം വാഹനങ്ങളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇത് കാണുന്നില്ല, മഴക്കുണ്ടുകൾ, വലിയ വലിയ ചതിക്കുഴികളാണ്. ബൈക്കിന് വരുന്നവരും വാഹനങ്ങൾക്ക് വരുന്നവരൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്. ലോഡ് വണ്ടികളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി അധികാരികളെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അറ്റ്ലീസ്റ്റ് ഒരു കോറി വേസ്റ്റ് പോലും ഇടാത്ത രീതിയിലാണ് റോഡിന്റെ മുന്നോട്ടുള്ള നടന്നു പോകുന്ന കാര്യം. കാരണം എന്താ വെച്ചാൽ നമുക്ക് യാത്രക്ക് തീരെ സുഖമില്ലാത്ത അവസ്ഥയിലാണ് പോകുന്നത്. നമ്മുടെ അധികാരികളൊക്കെ ഇതൊന്ന് കണ്ണ് തുറന്ന് കാണണം. കാരണം അത്രയും ടാക്സ്, ഇൻഷുറൊക്കെ അടച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ റോഡിന് ഒരു ഉപകാരം നമുക്ക് ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അത് വളരെ പ്രയാസത്തിലാണ് എല്ലാവരും ഇതിലെ പോകുന്നത്. നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഇതാണ് അവസ്ഥ. കാരണം ബൈക്കിന് പോകുന്നവരും ഈ വാഹനത്തിന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ല. ഈ ടംബോ അത്രയും ഗർത്തത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടാണ് ഓരോരുത്തരും വാഹനങ്ങൾ എടുത്തു പോകുന്നത്. വളരെ പ്രയാസം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വിഷമം ഉണ്ടാവുന്ന കാര്യമാണ്. യാത്രക്കാർക്ക് പ്രയാസം, വാഹനം ഓടിക്കുന്നവർക്ക് പ്രയാസം. അപ്പോൾ ഇതൊക്കെ ഈ മഴക്കാലത്ത് റോഡിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള റോഡ് പണിയാണ് നമുക്കിവിടെ ആവശ്യം. ഇവിടെ കാലങ്ങളോളമായിട്ട് വർഷാവർഷം ഈ റോഡിന് തകരാറ് സംഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും ഇത് സ്ഥിരം പതിവാണ്. ഓരോരോ കുഴികൾ കണ്ടില്ല നിങ്ങളൊക്കെ? അത്രയും വളരെ താഴ്ചയിലേക്കുള്ള കുഴികളാണ്. വാഹനങ്ങളൊക്കെ വളരെ പ്രയാസത്തിലാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ അധികാരികൾ ഇപ്പോൾ ഇതിന് വേണ്ട നടപടികൾ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്യണം. ഇവിടെയൊക്കെ കണ്ടില്ല, നിങ്ങൾ കാണുന്നില്ല? ഇതാ വാഹനങ്ങളൊക്കെ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഇറങ്ങിപ്പോരുന്നതൊക്കെ. കാരണം അത്രയും പ്രയാസത്തിലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട് നല്ലതായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി എടുക്കട്ടെ. ഓക്കെ.